നമസ്കാരം. ആധുനിക കവികളിൽ ശ്രദ്ധേയനായ ശ്രീ വിനയചന്ദ്രന്റെ കാട് എന്ന കവിത. ഞാനെന്തു പേരിടും കാട്ടിലെ കാരണോന്മാർക്കെന്തു പേരിടും, കോടാനുകോടി ആവർത്തിച്ചു പോകിലും കോടിക്കവസാനമില്ലാത്ത കല്ലുകൾ കേറി വരും തോറുമൂറ്റം പ്രണയത്തിലേറി വരുന്നൊരു കുന്നും മുടികളും ചുറ്റിയിറങ്ങി കറങ്ങി തളരിലും തെറ്റി നിൽക്കുന്ന താഴ്വാരങ്ങൾ മേടുകൾ. ഞാനെന്തു പേരിടും കാട്ടിലെ കൂട്ടുകാർക്കെന്തു ഞാൻ പേരിടും, കാണുന്നു കാണുന്നു കാണാത്ത വർണ്ണങ്ങൾ, കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കാത്ത ശബ്ദങ്ങൾ, കാണുന്നു കാണുന്നു കാണാത്ത വർണ്ണങ്ങൾ, കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കാത്ത ശബ്ദങ്ങൾ, രാപകലെണ്ണിയടങ്ങാത്ത ഗന്ധങ്ങൾ, മാരിവെയിലെണ്ണി മാറാത്ത കാറ്റുകൾ, പൂർണ്ണ വിരക്തമാ ധ്യാനഖണ്ഡങ്ങൾ, സമ്പൂർണമാകാത്ത രതിപ്രകാണ്ഡങ്ങളും. ഞാനെന്തു പേരിടും കാട്ടിലെ കുട്ടികൾക്കെന്തു ഞാൻ പേരിടും, ഓരോ നിഴലും വെയിലിന്റെ പൂക്കളം, ഓരോ വളവിലും പൂക്കുന്ന ഭൂതങ്ങൾ, കാട്ടുദൈവങ്ങൾ, പരേത ജനിക്കാത്ത കൂട്ടുകുടുംബങ്ങൾ, ചാറ്റുകൾ തോറ്റങ്ങൾ, കാട്ടുതീ കണ്ണെഴുതിയിടുന്ന സന്ധ്യകൾ, കാട്ടുതീ കണ്ണെഴുതിയിടുന്ന സന്ധ്യകൾ, കാട്ടാളവേഷം പകരുന്ന രാത്രികൾ, കാടു കുഴിയുമ്പോൾ കാടു വിരിയുന്ന കാടിന്റെ കാലം വരുന്നതോ പോന്നതോ. കാട്ടിൽ നിലാവുണ്ട് നട്ടുച്ച നേരവും, രാത്രിയിൽ സൂര്യന്റെ തെളിച്ചവും. ഞാനെന്തു പേരിടും ആകാശ നക്ഷത്ര പീഠത്തിൽ ലീലാരസധ്യാനലോലയായി വീണ വായിക്കും പ്രപഞ്ചമാതാവിന്റെ പാദസരങ്ങളിലൊന്നിന്റെ ചിഞ്ചിലം കാട്. അവൾ കാലം നിളക്കി ഇളകൊള്ളുകെ കാലമുന്മേഷ നിമേഷണം കൊള്ളുന്നു, അവൾ കാലം നിളക്കി ഇളകൊള്ളുകെ കാലമുന്മേഷ നിമേഷണം കൊള്ളുന്നു. കാടിനു ഞാനെന്തു പേരിടും, കാടിന് ഞാൻ എന്റെ പേരിടും. പേരുകൾ ഭൂമിയും സൂര്യനും ചന്ദ്രനും, പേരുകളല്ലയോ സർവചരാചരം, പേരുകൾക്കുള്ളിൽ പെരുമാളിരിക്കുന്നു, പേരും പെരുമാളും ഒന്നു തന്നല്ലയോ, ഒന്നു തന്നല്ലയോ നിങ്ങളും ഞാനും ഇക്കാടും കിനാക്കളും അണ്ടകടാഹവും. പൂർണ്ണമതേ ഇതു പൂർണ്ണം മനോവസ്തു, പൂർണ്ണത്തിൽ നിന്നൊരു പൂർണ്ണമുണ്ടാകുന്നു, പൂർണ്ണത്തിൽ നിന്ന്